നമസ്കാരം. വർഗീയതയ്ക്ക് എക്കാലവും വളം വെച്ചു കൊടുക്കുന്നവരും വർഗീയത പറയുന്നവരും സമൂഹത്തിന്റെ പല ഭാഗത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ സിനിമാ മേഖലയിൽ വളരെ തരംതാണ രീതിയിൽ വർഗീയ ആശയങ്ങളുടെ ചുവട് പിടിച്ച് സിനിമാ താരങ്ങളെ പരസ്പരം തെറ്റിക്കുകയും അവരുടെ ആരാധകരെ പരസ്പരം ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടം തീവ്ര വർഗീയവാദികൾ ഇന്ന് കേരളത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സിനിമയുടെയും താരങ്ങളുടെയും യഥാർത്ഥ ആശയങ്ങളെയും അവതരണങ്ങളെയും പോലും ഇല്ലാതെയാക്കുവാൻ ഇത്തരം നിഷ്ക്രിയമായ വർഗീയവാദികൾ എന്തിനാണ് ശ്രമിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. നമസ്കാരം, ഞാൻ ഷുബിൻ പണിക്കർ, ലൈറ്റ് ആൻഡ് ലൈഫ് പ്ലസിന്റെ ട്രൂ പോയിന്റിലേക്ക് സ്വാഗതം. സിനിമകൾ എല്ലായ്പ്പോഴും ആരാധകർക്കും അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കുന്നവർക്കും ഒരേപോലെ ആനന്ദം നൽകുന്നതാണ്. മലയാളത്തിന്റെ ഏറ്റവും മികച്ച നടന്മാരായിക്കൊണ്ട മമ്മൂട്ടിയെയും മോഹൻലാലിനെയും രണ്ട് മത വിഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ മറ്റുള്ള മതക്കാർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന രീതിയിലാണ് പ്രചരണം. മോഹൻലാലിന്റെ ഈ ഇടയ്ക്കിറങ്ങിയ രണ്ട് സിനിമകൾ ആറാട്ടും അതുപോലെ തന്നെ മരക്കാറും വേണ്ടത്ര ജന സ്വീകരണം നേടിയില്ല എന്നുള്ളത് ഒരു വസ്തുതയായിട്ടിരിക്കെ തന്നെ, എന്നാൽ അദ്ദേഹത്തെ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ഒരു വ്യക്തിയായി സങ്കല്പിച്ചുകൊണ്ട് മറ്റ് ഇതര മതക്കാർക്ക് ഈ സിനിമയോട് പ്രത്യേക വൈരാഗ്യമുണ്ടെന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങൾ കാണുന്നത്. ആറാട്ട് പോലുള്ള സിനിമകളിൽ അഭിനയിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മതത്തിന്റെ കണ്ണിലൂടെ മാത്രം കണ്ടുകൊണ്ട് സിനിമയെ നശിപ്പിക്കുന്ന ഒരുതരം പ്രത്യേക മാനസിക അസ്വസ്ഥതയാണിത്. എന്തുകൊണ്ടാണ് ഇത്തരംകാര് ഇത്തരത്തിലുള്ള ചിന്തകൾക്ക് വിധേയമാവുന്നത് എന്നറിയുന്നില്ല. വർഗീയമായ വിഷമുള്ളുകൾ സിനിമയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് സിനിമയുടെ യഥാർത്ഥമായ ആസ്വാദന രീതിയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടുകൂടി ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് തരത്തിൽ ജീവിക്കുന്നവർക്കും ഒരു സിനിമയെ വിശകലനം ചെയ്യുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. എന്നാൽ ഇതിനപ്പുറമായിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടന്റെ സിനിമ ഇറങ്ങുമ്പോൾ അത് ഒരു ഹിന്ദുവിന്റെ സിനിമയാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കോ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്കോ ഇതിന് ശക്തമായ വിരോധമുണ്ടെന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇത് കേരളത്തിന്റെ മണ്ണിൽ വില പോകില്ല എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകളും വിളിച്ചു പറയുന്നുണ്ട്. 99-41 എന്നിങ്ങനെയാണ് സീറ്റ് നില എന്ന് നിങ്ങൾ മറന്നുപോകരുത്. തിരിച്ച് മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ ഒരു ഒരു മുസ്ലിം ഐക്കണായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് അദ്ദേഹത്തോട് വളരെ നീരസമുണ്ടെന്നുള്ള രീതിയിൽ പോസ്റ്റുകൾ ഇടുക. ഒരു സിനിമയെ സംബന്ധിച്ചുള്ള അതിന്റെ സ്വാഭാവികമായ പ്രേക്ഷകന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും വിലയിരുത്തപ്പെടേണ്ടതാണ്. പക്ഷേ അതിനപ്പുറം നിന്നുകൊണ്ട് വർഗീയമായ ചില കുത്തലുകൾ സിനിമയിലേക്ക് താരങ്ങളിലേക്ക് തള്ളിവിടുമ്പോൾ ഇത്തരത്തിൽ സംഭവിക്കുന്ന ചില മൂല്യച്യുതികൾ നാം തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ജാഗ്രതരായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഏതൊരു നടന്റെ സിനിമ ആയിക്കൊള്ളട്ടെ, അത് ഇറങ്ങിക്കഴിയുമ്പോൾ അതിന്റെ നിർമ്മാതാക്കളും അതിന്റെ ക്രൂവും അല്ലെങ്കിൽ അവരുടെ ആരാധകരും പറയുന്ന ഒരു കാര്യമാണ് ഡീഗ്രേഡിങ്. എന്താണ് ഡീഗ്രേഡിങ് എന്ന് ചോദിച്ചാൽ, മനഃപൂർവ്വമായി മറ്റൊരു നടന്റെ സിനിമയെ ചില ഉദ്ദേശത്തോടു കൂടി തന്നെ താഴ്ത്തി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ സിനിമയെ പറ്റി മോശം അഭിപ്രായങ്ങൾ മാത്രം പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഡീഗ്രേഡിങ് എന്നുള്ള ആശയം വന്നതിനു ശേഷമാണ് ഇത് ചില മതവിഭാഗങ്ങൾ, വർഗീയ ശക്തികൾ ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് രൂക്ഷമായ രീതിയിൽ മറ്റുള്ള മതങ്ങളുടെ തലയിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ, ആക്ഷേപങ്ങൾ കെട്ടിവെച്ചുകൊണ്ട് കേരളക്കരയാകെ സിനിമാ ലോകത്തെ വർഗീയമായി വിഭജിക്കുക എന്നുള്ള വ്യക്തി താല്പര്യങ്ങളാണ് ഇതിൽ നടക്കുന്നത്. ഇത് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ തീർച്ചയായും മനസ്സിലാക്കും എന്നതിൽ സംശയമില്ല. ഒരു സിനിമയെ സംബന്ധിച്ച് നായകൻ മാത്രമല്ല സംവിധായകരും അതിന്റെ എൻറ്റയർ ക്രൂവും ഒരേപോലെ വാഴ്ത്തപ്പെടേണ്ടതാണ്. ഒരു സിനിമയെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് ഇത് അവരുടെ മനസ്സിലുള്ള വർഗീയ ചീഞ്ഞളിഞ്ഞ മനസ്സിന്റെ ചില ചിത്രീകരണങ്ങൾ മാത്രമാണ്. ഈ വർഗീയ കോമരങ്ങളെ തീർച്ചയായും കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടത് നമ്മുടെ സിനിമയുടെ ആവശ്യകതയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരം വർഗീയ ശക്തികൾ ഒരു കാലത്തും നിലനിൽക്കില്ല എന്നുള്ള വാസ്തവം ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. സിനിമകൾ എന്നും ആസ്വാദനത്തിന് അർഹമായിട്ടുള്ളതാണ്, വിമർശനത്തിന് എന്നും അർഹമായിട്ടുള്ളതാണ്. പക്ഷേ ഇതിനപ്പുറം നിലനിൽക്കുന്ന വർഗീയ ധ്രുവീകരണങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതുമാണ്. നമുക്ക് നല്ല സിനിമകൾ വേണം, നല്ല കലാബോധമുള്ള ആളുകൾ വേണം. കലാ സാംസ്കാരിക മേഖലകളിലേക്ക് മതത്തിന്റെ ഒരു കണിക പോലും കടന്നു വരേണ്ട ആവശ്യമില്ല. അതിനെ തുടച്ചു നിൽക്കുക തന്നെയാണ് കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തിൽ ഏറ്റവും
ആവശ്യമായിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ സൈനിങ് ഔട്ട് ഫ്രം ലൈറ്റ് ആൻഡ് ലൈഫ് പ്ലസ്.